നമസ്കാരം. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിൻ്റെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. യു പിയിൽ പ്രതിപക്ഷത്തുള്ള മൂന്ന് ചെറിയ പാർട്ടികൾ ദ്രൗപതി മുർമുവിന് പിന്തുണ പ്രഖ്യാപിച്ചു. യശ്വന്ത് സിൻഹയെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രതിപക്ഷം തീരുമാനിച്ചപ്പോൾ 21 പാർട്ടിയുടെ പിന്തുണയുണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാളിൻ്റെ പിന്തുണ ഉണ്ടെന്നും ശരത് പവാർ അറിയിച്ചിരുന്നു. എന്നാൽ ജാർഖണ്ഡ് മുക്തി മോർച്ച പിന്നീട് കൊഴിഞ്ഞുപോയി. മമതാ ബാനർജിയും തണുപ്പൻ നിലപാടിലാണ്. അരവിന്ദ് കെജ്രിവാൾ ഇതുവരെ തീരുമാനം അറിയിച്ചിട്ടുമില്ല. യു പിയിൽ ഇന്നലെ മൂന്ന് ചെറിയ പാർട്ടികൾ ദ്രൗപദി മുർമുവിന് വോട്ട് ചെയ്യുമെന്ന് അറിയിച്ചു. അഖിലേഷ് യാദവുമായി തെറ്റിയ മുലായം സിംഗ് യാദവിൻ്റെ സഹോദരൻ ശിവത്പാൽ യാദവ് യോഗി ആദിത്യനാഥ് വിളിച്ച യോഗത്തിൽ പങ്കെടുത്തു. എസ് പിയുടെ സഖ്യകക്ഷിയായിരുന്ന ഓം പ്രകാശ് രാജ്ഭറിൻ്റെ എസ് പി ബിയും കൂറുമാറി. രാജാപയ്യയുടെ ജൻസത്താദളിൻ്റെ 2 MLA മാരും NDA സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമെന്ന് അറിയിച്ചു. TRS യശ്വന്ത് സിൻഹയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്നത് മാത്രമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന് ആശ്വാസം. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും തീരുമാനം നീളുകയാണ്. അതേസമയം ആ ആത്മവിശ്വാസത്തിൻ്റെ നെറുകയിലാണ് NDA ക്യാമ്പ്. നാളെ NDA MPമാരുടെ യോഗം പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേരും. NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ 2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. BJPക്ക് ഒറ്റയ്ക്ക് ജയിക്കാമെങ്കിലും NDA നേതാക്കളുമായി ഇക്കാര്യത്തിൽ ആലോചന തുടരുമെന്നാണ് സൂചന. അതേസമയം NDAയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയും മുൻ ജാർഖണ്ഡ് ഗവർണറുമായ ദ്രൗപദി മുർമു രാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശിലെ BJP നിയമസഭാ അംഗങ്ങളുമായും സഖ്യകക്ഷികളുടെയും പിന്തുണ തേടി ലക്നൌവിലെത്തി. ആദിവാസി സമൂഹത്തിൽ ജനിച്ച ഒരു സ്ത്രീ പിന്തുണ തേടി നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു. പ്രതിബന്ധങ്ങൾക്കിടയിലും എൻ്റെ ശക്തമായ ഇച്ഛാശക്തികളുടെ ബലത്തിലാണ് ഞാൻ ഉന്നത വിദ്യാഭ്യാസം നേടിയത്. നിരാലംബരായ വിഭാഗങ്ങൾക്കും ആദിവാസി സമൂഹത്തിനും വേണ്ടി ഞാൻ അക്ഷീണം പ്രവർത്തിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. UPയുടെ തലസ്ഥാനമായ ലക്നൌവിലെ ലോക് ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുർമു പറഞ്ഞു. രാജ്യത്തെ പരമോന്നത ഭരണഘടനാ പദവിയിലേക്ക് മുർമുവിനെ നാമനിർദ്ദേശം ചെയ്തതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നന്ദിയുണ്ടെന്ന് മുർമുവിനെ സ്വാഗതം ചെയ്ത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പറഞ്ഞു. ഈ തീരുമാനം NDA ഘടകകക്ഷികൾ ഒന്നടങ്കം സ്വാഗതം ചെയ്തതായും മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ പിന്തുണ കൂടി നേടാനാകുമെന്നും UP മുഖ്യമന്ത്രി പറഞ്ഞു. മുൻകാലങ്ങളിൽ MLA ആയും മന്ത്രിയായും തൻ്റെ ചുമതലകൾ നിറവേറ്റിയ പ്രതിബദ്ധതയും എല്ലായിടത്തും പ്രശംസനീയമാണെന്നും മുർമുവിനെ അഭിനന്ദിച്ചുകൊണ്ട് യോഗി വ്യക്തമാക്കി. ഒരിക്കലും തൻ്റെ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ലെന്നും ആദിവാസി സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായുള്ള മുർമുവിൻ്റെ സമർപ്പണം മാതൃകാപരമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുകയുണ്ടായി. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ UPയുടെ പങ്ക് വളരെ പ്രാധാന്യമാണ്. ഉത്തർപ്രദേശിലെ ഒരു MLAയുടെ വോട്ട് മൂല്യം 208ഉം ഒരു MPയുടെ വോട്ട് മൂല്യം 700ഉമാണ്. BJPയുടെയും സഖ്യകക്ഷികളുടെയുമായി 273 MLA മാരും 66 ലോക്സഭ 25 രാജ്യസഭാ MPമാരും ഉത്തർപ്രദേശിൽ നിന്നുമുണ്ട്. ഇവരുടെയൊക്കെ വോട്ടിൻ്റെ മൂല്യം ഏകദേശം 1.2 ലക്ഷമാണ്. ന്യൂസ് ഡെസ്ക്, തത്വമൈ ന്യൂസ്.